Krishna Hare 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 Krishna, Hare Hare Rama Hare Krishna, Ram Krishna Ram Krishna, Ram Hare Hare Hare, Hare Hare Rama, Hare Hare Krishna Rama, Rama Rama, Hare Hare Krishna Hare. Hare Rama Hare Ram Hare Ram Krishna, Ram Hare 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 Krishna, Krishna Krishna, Hare Hare Krishna Hare, Hare Hare Krishna Rama, Krishna Hare Krishna Rama, Hare Hare Rama Rama Hare Rama, Ram Ram Hare Ram Hare. Hare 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 Krishna Krishna, Hare Hare Krishna Krishna, Krishna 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 Hare Krishna, Hare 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 Hare. Rama Hare Ram Ram Hare Ram Hare Rama, Hare Hare Rama, Hare Krishna Rama Hare Krishna Rama, Krishna Hare Krishna Hare. Hare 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 Rama Hare Krishna, Ram Hare Ram Hare Krishna, Hare Krishna Krishna, Hare Hare Krishna Hare Hare. Krishna Krishna Hare Krishna Rama, Hare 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 Rama, Rama Hare Rama Ram Rama, Ram Hare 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 Hare. Hare Krishna Hare Hare Krishna Krishna, Krishna Hare Krishna Krishna, Hare Krishna Hare Rama Krishna. Hare Krishna. Hare Krishna. Om Namo Hare Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandhasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnupadaya Krishna Preshtaya Bhudale Srimade Bhaktivedanta Swaminidhi Namine. Namaste Saraswate Deve Gauravani Prajarine Nirvishesha Shunyavadi Paschatya Deshadarine. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण निगमकल्पतरोर्गलितं फलं सुखमुखामृतद्रव संयुतं पिबद भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत् नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तमश्लोके भक्तिर्भवति नैष्ठकी कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः हरे कृष्ण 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ Hare കൃഷ്ണ. Krishna, ഹരേ Hare കൃഷ്ണ. Krishna, Hare Hare Krishna Krishna, Hare ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണവം. നമ്മള് ഹരേ കൃഷ്ണ മതജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് 11-ാമത്തെ അധ്യായം, 1-ാമത്തെ സ്കന്ധം 11-ാമത്തെ അധ്യായത്തില് 34-ാമത്തെ ശ്ലോകമാണ് അല്ലെ നമ്മൾ എടുക്കേണ്ടത്. ഇന്നലെ നമ്മൾ എന്താ പറഞ്ഞത്? ഇന്നലെ 32, 33 ഇന്നലെ പറഞ്ഞത് ഹർഷൻ മത്തായി ഭഗവാന്റെ ശക്തിയാല് ഭഗവാന്റെ ഭാര്യമാരെ അവരുടെ ഹൃദയത്തിനുള്ളില് ആലിംഗനം ചെയ്തു. പിന്നെ കുട്ടികളെ ഭഗവാൻ ആലിംഗനം ചെയ്തു. കണ്ണുനീർ പിന്നെ അവർക്ക് ഭഗവാൻ വന്നതോടുകൂടി അവർക്കൊക്കെ കണ്ണുനീർ നിറഞ്ഞ അശ്രുക്കള് ഭഗവാനെ കണ്ടതോടുകൂടി സന്തോഷത്തോടുള്ള കണ്ണുനീര് അവർക്ക് ഉണ്ടായി. അതുകൊണ്ട് പിന്നെ ഭഗവാന്റെ രാജ്ഞിമാരുടെ കൂടെ ഭഗവാൻ ഉണ്ടായിരുന്നിട്ടും കൂടി അവർക്ക് അത് പുതിയതായിട്ട്, ഭഗവാൻ എന്നും അവരുടെ കൂടിയുണ്ട്, പക്ഷെ എന്നിട്ട് അവർക്ക് അത് പുതിയതായിട്ട് ആവിർഭവിച്ചു. പിന്നെ ലക്ഷ്മി ദേവി കൂടെ ഉണ്ടല്ലോ, ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ ലക്ഷ്മി ദേവി കൂടെ ഉണ്ടെന്ന് പറയില്ലേ. ഭഗവാന്റെ പാദപങ്കജലാണ് അവര് എപ്പോഴും സദാ സേവിച്ചിരുന്നത്. ലക്ഷ്മി ദേവി കൂടിന്റെ എല്ലാ ഐശ്വര്യങ്ങളും അവർക്ക് കൊടുത്തിരുന്നു. ഭഗവാന്റെ ബന്ധം ശാശ്വതമാണ്, ഭഗവാനുമായുള്ള ബന്ധം. പിന്നെ സ്ത്രൈണഭാവം, സ്ത്രീകളാന്ന് പറയില്ലേ, ജീവാത്മാക്കളെ പരാപ്രകൃതി അപരാപ്രകൃതി എന്നും ഭഗവതിയെ പറയുന്നു. പിന്നെ 34-ാമത്തെ ശ്ലോകങ്ങളില് രാജാക്കന്മാര് തമ്മെ അന്നുള്ള അസുര അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് അവര് തന്നെ അങ്ങോട്ട് ഭഗവാൻ തന്നെ അവരെ തമ്മിലടിപ്പിച്ച് മുളകളെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരസി തീ പിടിക്കുന്ന പോലെ എന്ന് പറഞ്ഞില്ലേ, ഭഗവാൻ തന്നെ അവരെ തന്നെ ചെയ്യിപ്പിച്ചു. അതായത് ഭഗവാൻ അവിടെ അവരുടെ ഇടയില് അവരോട് പോരാടാനൊന്നും ഭഗവാൻ നിന്നില്ല. എന്താ ചെയ്ത അവരെ തമ്മി തല്ലുപിടിപ്പിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയാ അന്യോന്യം യുദ്ധത്തിൽ ഏർപ്പെടുത്തി എന്നാ പറഞ്ഞവര് തമ്മില്. അതാണ് നമ്മൾ ആ ശ്ലോകമാണ് നമ്മൾ ഇനി എടുക്കാനുള്ളത്. ജസ്റ്റ് നമുക്കത് പറയാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 34. ഏവം നൃപാണാം ക്ഷിതിഭാര ജന്മന एवं नृपाणां क्षितिभारजन्मनाम् अक्षौणिभिः परिवृत्त तेजसां विधाय वैर्यं श्वसनो यथा नलं मिथो विधेनो परतो निरायुधः. चൊല്ലിക്കോളൂ. एवं नृपाणां
വൈരം ശുശനോ യഥാനലം വിധുനോ മതേനോ ഭരതോ നിരായുധഃ. ഹരേ കൃഷ്ണ. ഇതിൽ നമ്മൾ എന്താ പറഞ്ഞ ഭൂമിക്ക് ഭാരമായ രാജാക്കന്മാരെല്ലാം വധിച്ച ശേഷം ശാന്തനായി അശ്വസേന, ഗജസേന, തേര്, കാലാൾപ്പട തുടങ്ങി ഉൾപ്പെടുന്ന അവരുടെ സൈന്യബലത്തിൽ രാജാക്കന്മാർ അങ്ങേയറ്റം അഹങ്കരിച്ചിരുന്നു. ഭഗവാൻ സ്വയം പോരാട്ടത്തിൽ അംഗമായിരുന്നില്ല. അദ്ദേഹം അതിശക്തനായ ഭരണാധിമാർക്കിടയിൽ വിദ്വേഷം മാത്രം സൃഷ്ടിക്കുകയും അവർ അന്യോന്യം യുദ്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. മുളകളെ അന്യോന്യം ഉരസിപ്പിച്ച് അഗ്നി ജ്വലിപ്പിക്കുന്ന കാറ്റിനെ പോലെയാണ് അദ്ദേഹം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളല്ലേ ഭാവാർത്ഥത്തിലേക്ക് പോകാം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. മുകളിൽ പ്രസ്താവിച്ച ഭഗവത് സൃഷ്ടിയിൽ ആവിഷ്കൃതമായിരിക്കുന്ന വസ്തുക്കളുടെ യഥാർത്ഥ ആസ്വാദകർ ജീവാത്മാക്കളല്ല. അദ്ദേഹത്തിന്റെ സൃഷ്ടിയിൽ ആവിഷ്കൃതമായ സകലതിന്റെയും യഥാർത്ഥ യജമാനനും ആസ്വാദകനും ഭഗവാനാകുന്നു. നിർഭാഗ്യവശാൽ മായാശക്തിയുടെ സ്വാധീനത്താൽ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ അനുശാസനത്തിന് കീഴിൽ ജീവാത്മാക്കൾ മിഥ്യാസ്വാദകരായി തീരുന്നു. സ്വയം ഈശ്വരനായെന്ന മിഥ്യാബോധത്തിൽ ഗർവിഷ്ഠരായ മായയിലകപ്പെട്ട ജീവാത്മാക്കൾ അനേക വിധത്തിലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെട്ട് അവരുടെ ഭൗതിക ശക്തി വർദ്ധിപ്പിക്കുന്നു. അപ്രകാരം ഭൂമി സുബുദ്ധികൾക്ക് തീർത്തും വാസയോഗ്യമല്ലാതായി തീരുന്ന വിധത്തിൽ അവർ ഭൂമിക്ക് ഭാരമായി ഭവിക്കുകയും ചെയ്യുന്നു. ഈ സ്ഥിതിയെ ധർമ്മസ്യ ക്ലാനി അഥവാ മാനവശക്തിയുടെ ദുരുപയോഗമെന്ന് വിശേഷിപ്പിക്കുന്നു. ഇവിടെ മുകളിൽ പ്രസ്താവിച്ച പോലെ ഭഗവത് സൃഷ്ടിയിൽ ആവിഷ്കൃതമായിരിക്കുന്ന വസ്തുക്കളുടെ യഥാർത്ഥ ആസ്വാദകർ ജീവാത്മാക്കളല്ല. അപ്പോൾ നമുക്ക് എന്താ മനസ്സിലാക്കേണ്ടത്? ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്ന, ഭഗവാനിൽ നിന്ന് ആവിഷ്കൃതമായിരിക്കുന്ന ഒറ്റ വസ്തുക്കളുടെയും ആസ്വാദകർ ഒരിക്കലും ആരല്ല? ജീവാത്മാക്കളല്ല. അദ്ദേഹത്തിന്റെ സൃഷ്ടിയിൽ ആവിഷ്കൃതമായ സകലതിന്റെയും യഥാർത്ഥ യജമാനനും ആസ്വാദകനും ഭഗവാനാകുന്നു. അപ്പൊ ഭഗവാൻ സൃഷ്ടിച്ച എല്ലാത്തിന്റെയും സകലതിന്റെയും യഥാർത്ഥ യജമാനനും ആസ്വാദകനും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ സൃഷ്ടിക്കാത്തതായിട്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഒന്നുമില്ല. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള എല്ലാതും ഭഗവാന്റെ സൃഷ്ടിയാണ്. അപ്പൊ എല്ലാത്തിന്റെയും ആസ്വാദകനും യജമാനനും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. നിർഭാഗ്യവശാൽ മായാശക്തിയുടെ സ്വാധീനത്താൽ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ അനുശാസനത്തിന് കീഴിൽ ജീവാത്മാക്കൾ മിഥ്യ ആസ്വാദകരായിത്തീരുന്നു. പക്ഷെ നിർഭാഗ്യം എന്താ പറയുന്നത്? ഈ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ അനുശാസനത്തിന്റെ അടിസ്ഥാനത്തില് ജീവാത്മാക്കള് മിഥ്യയായിട്ട് ആസ്വാദകരായിത്തീരുന്നു. മിഥ്യയായിട്ട്, അതായത് ജീവാത്മാക്കളുടെ ധാരണ എന്താണ്? നമുക്ക് ആസ്വദിക്കാനുള്ളതാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആസ്വാദകരായിട്ട് തീരാണ്. മിഥ്യയായിട്ട് രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണ് നമ്മൾ ആസ്വാദകരാണെന്ന് നമ്മൾ ചിന്തിക്കുന്നു. സ്വയം ഈശ്വരനായ എന്ന മിഥ്യാബോധത്തിൽ ഗർവിഷ്ഠരായ മായയിലകപ്പെട്ട ജീവാത്മാക്കൾ അനേക വിധത്തിലുള്ള പ്രവർത്തികളിൽ ഏർപ്പെട്ട് അവരുടെ ഭൗതിക ശക്തി വർദ്ധിപ്പിക്കുന്നു. അവര് സ്വയം എന്ത് വിചാരിക്കുകയാണ്? ഈശ്വരനാണെന്നൊരു മിഥ്യാബോധത്തില്, ശരിയായൊരു ബോധമില്ലാതെ ഗർവിഷ്ഠരായി ഈ മായയിലകപ്പെട്ട ജീവാത്മാക്കളെല്ലാം അനേക വിധത്തിലുള്ള പലതരത്തിലുള്ള പ്രവർത്തികളിൽ ഏർപ്പെട്ടുകൊണ്ട് ഭൗതിക ശക്തിയാണ് വർദ്ധിപ്പിക്കുന്നത്. അപ്രകാരം ഭൂമി സുബുദ്ധികൾക്ക് തീർത്തും വാസയോഗ്യമല്ലാത്തതായി തീരുന്ന വിധത്തിൽ അവർ ഭൂമിക്ക് ഭാരമായി ഭവിക്കുകയും ചെയ്യുന്നു. ഈ സ്ഥിതിയെ ധർമ്മസ്യ ഗ്ലാനി അഥവാ മാനവശക്തിയുടെ ദുരുപയോഗം എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാണ്? ഈ ഭൂമിയിൽ തീർത്തും നമുക്ക് വാസയോഗ്യമല്ലാത്ത ആയിത്തീരുന്ന വിധത്തില് ഭൂമിക്ക് നമ്മൾ ഭാരമായിട്ട് മാറാണ്. അതായത് നമ്മളിലുള്ളിൽ എന്തുണ്ടാവില്ല? നന്മയില്ലാത്ത രീതിയിൽ നമ്മൾ തീർത്തും ആ ഒരു സ്വഭാവത്തിലേക്ക്, ആസുരികമായ സ്വഭാവത്തിലേക്ക് നമ്മൾ പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ സ്ഥിതിയാണ് എന്ത് പറയുന്നത്? ധർമ്മസ്യ ഗ്ലാനി അഥവാ മാനവശക്തിയുടെ ദുരുപയോഗം എന്ന് വിശേഷിപ്പിക്കുന്നത്. അതായത് മാനവശക്തിയുടെ, മനുഷ്യരാശിയുടെ ധർമ്മം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്? എന്താ പറഞ്ഞത്? മാനവശേഷിയുടെ അല്ലെങ്കിൽ മനുഷ്യരുടെ ധർമ്മം എന്ന് പറയുന്നത് ഭഗവത് സാക്ഷാത്കാരം നേടുക എന്നുള്ളതാണ് ശരിയായ ധർമ്മം. പക്ഷെ അത് നമ്മൾ ചെയ്യാതെ നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള ആസ്വാദനത്തിൽ മുഴുകിയിട്ട്, അതായത് ഇവിടെ മിഥ്യമായിട്ടുള്ള അവബോധം കൊണ്ട് നമ്മൾ എന്ത് ചിന്തിക്കുകയാണ്? എല്ലാം നമുക്ക് ആസ്വദിക്കാനുള്ളതാണെന്ന് വിചാരിച്ച് നമ്മുടെ ഭൗതിക ശക്തി വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത് പലതരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും ഈ ഭൂമിയിൽ വാസനയോഗ്യമല്ലാത്ത ആയിത്തീരുന്ന വിധത്തിൽ നമ്മൾ പ്രവർത്തിക്കുകയാണ്. ഇതിനാണ് ധർമ്മസ്യ ഗ്ലാനി എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ആ മനുഷ്യശക്തി, മനുഷ്യരാശിയുടെ അല്ലെങ്കിൽ മനുഷ്യധർമ്മത്തിന്
പരമമായ ധർമ്മം നമ്മൾ ദുരുപയോഗപ്പെടുത്താണ്. നമ്മുടെ ധർമ്മം എന്താണ്? ഭഗവാന് സേവനം ചെയ്യുക എന്നുള്ളതാണ് പരമമായ ധർമ്മം. അത് നമ്മൾ ദുരുപയോഗപ്പെടുത്താണ് ചെയ്യുന്നത്. അങ്ങനെ മാനവശക്തിയുടെ അത്തരത്തിലുള്ള ദുരുപയോഗം പ്രബലമാകുമ്പോൾ വിവേകമുള്ള ജീവാത്മാക്കൾ കേവലം ഭൂമിക്ക് ഭാരമായി സ്ഥിതി ചെയ്യുന്ന ദുർവൃത്തരായ ഭരണാധിപന്മാരാൽ സൃഷ്ടിക്കപ്പെടുന്ന വിഷമാവസ്ഥ കാരണം അസ്വസ്ഥരാകുന്നു. അപ്പൊ ഇങ്ങനെ ഭൂമിക്ക് ഭാരമായിട്ട് മാറുമ്പോൾ നമ്മൾ ദുരുപയോഗം ചെയ്ത് നമ്മുടെ ആ ശക്തി ദുരുപയോഗം ചെയ്ത് ഭൂമിക്ക് ഭാരമായിട്ട് മാറുമ്പോൾ വിവേകമുള്ള ജീവാത്മാക്കള് കേവലം ഭൂമിക്ക് ഭാരമായി സ്ഥിതി ചെയ്യുന്ന ദുർവൃത്തരായ ഭരണാധിപന്മാരാൽ സൃഷ്ടിക്കപ്പെടുന്ന വിഷമാവസ്ഥ കാരണം അസ്വസ്ഥരാകുന്നു. അപ്പൊ അതില് എല്ലാ ജീവാത്മാക്കളും ഒരുപോലെ അല്ലല്ലോ, അതിൽ വിവേകമുള്ളവരുണ്ടാവും. അപ്പൊ അവർക്ക് എന്താണത്? അത് അസ്വസ്ഥത സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത് അവിടെ. അപ്പോൾ മാനവരാശിയുടെ സുബുദ്ധികളായ വിഭാഗത്തെ രക്ഷിക്കാനും ലോകത്തിലെ നാനാഭാഗങ്ങളിലുള്ള ലൗകികരായ ഭരണാധിപന്മാർ കാരണമായി സംഭവിച്ച ഭാരത്തെ ലഘൂകരിക്കാനുമായി ഭഗവാൻ സ്വന്തം അന്തരംഗ ശക്തിയാൽ അവതരിക്കുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ എന്ത് ചെയ്യപ്പോ അങ്ങനത്തെ സന്ദർഭത്തിൽ വരുമ്പോ ഭഗവാൻ അവതരിക്കും. കാരണം ഇത്തരത്തിൽ വിവേകമുള്ള ആ ഭക്തന്മാരെ, ആ മനുഷ്യരാശിയില് ആ വിവേകമുള്ളവരെ രക്ഷിക്കാനും അതുപോലെ തന്നെ ഈ ഭരണാധിപന്മാര് കാരണം ഈ സംഭവിച്ച ഭാരത്തെ ലഘൂകരിക്കാനും വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാന്റെ ശക്തിയാൽ, അന്തരംഗ ശക്തിയാൽ ഭഗവാൻ അത് ഗീതയില് പറയണില്ലേ, എപ്പൊക്കെ ഗ്ലാനി സംഭവിക്കണോ അപ്പൊക്കെ ഭഗവാൻ ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാന ധർമ്മസ്യ തദാത്മാനം സുജാമ്യഹം. അതെ, ഭഗവാൻ അവതരിക്കും എന്നുള്ളത് നമുക്കറിയാവുന്ന. അപ്പൊ അന്തരംഗ ശക്തിയാൽ ഭഗവാൻ അവതരിക്കുന്നു. അനാവശ്യരായ ഭരണാധിപന്മാരെ ആരെയും അദ്ദേഹം പിന്തുണയ്ക്കുന്നില്ല. അപ്പൊ ഭഗവാൻ ഇത്തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ളവർ, അതായത് എല്ലാവരുടെ ലക്ഷ്യം എന്താണ്? ജനങ്ങൾക്ക് ക്ഷേമമായ രീതിയിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഭരണാധിപന്മാർ ചെയ്യേണ്ടത്. അതാണ് അവരുടെ ധർമ്മം. പക്ഷെ അങ്ങനെ സംഭവിക്കാതെ വരുമ്പോ അപ്പൊ അങ്ങനെയുള്ളവരൊരിക്കലും ഭഗവാൻ പിന്തുണയ്ക്കുന്നില്ല. എന്നാൽ മുളങ്കൂട്ടങ്ങളുടെ അന്യോന്യ ഘർഷണത്താൽ വനത്തിൽ അഗ്നിയെ ജ്വലിപ്പിക്കുന്ന കാറ്റിനെ പോലെ ഭഗവാൻ അദ്ദേഹത്തിന്റെ പ്രബലമായ ശക്തിയാൽ അത്തരം വേണ്ടാത്ത ഭരണാധിപന്മാർക്കു മധ്യ വിദ്വേഷം സൃഷ്ടിക്കുന്നു. കാറ്റിന്റെ ശക്തിയാൽ കാട്ടുതീ താനെ സംജാതമാകുന്നു. അതേപോലെ ഭഗവാന്റെ അദൃശ്യമായ പദ്ധതിയാൽ വിവിധ വിഭാഗത്തിലുള്ള രാഷ്ട്രതന്ത്രജ്ഞന്മാർ തമ്മിൽ വിദ്വേഷം ഉണ്ടാകുന്നു. അപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നത്? അപ്പൊ ഇങ്ങനെ വരുമ്പോ ഒരു രാജാവല്ലല്ലേ, കുറെ രാജാക്കന്മാരുണ്ടാവും, അങ്ങനെ ഭരണാധിപന്മാര് കുറെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവരുടെ ഇടയിൽ ഭഗവാൻ എന്ത് ചെയ്യും? ശക്തിയാൽ അത്തരം വേണ്ടാത്ത ഭരണാധിപന്മാർക്കു മധ്യേ വിദ്വേഷം സൃഷ്ടിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ളവർക്കു മധ്യേ ഭഗവാൻ വിദ്വേഷം സൃഷ്ടിക്കും. അങ്ങനെ അദൃശ്യമായിട്ടുള്ള ഭഗവാന്റെ പദ്ധതി കൊണ്ട് അവിടെ എന്താ സംഭവിക്കുന്നത്? കാറ്റിന്റെ ശക്തിയാൽ കാട്ടുതീ താനെ സംജാതമാകുന്നത് പോലെ അവർക്കിടയിൽ എന്തുണ്ടാകും? അവരുടെ ഇടയില് സംഘർഷം ഉണ്ടാകുകയും അപ്പൊ എന്ത് സംഭവിക്കും? അവർക്ക് നാശം സംഭവിക്കുകയും ചെയ്യും. ഇവിടെ പറയുന്നത് അതുപോലെ ഭഗവാന്റെ അദൃശ്യ പദ്ധതിയാൽ വിവിധ ഭാഗത്തിലുള്ള രാഷ്ട്രതന്ത്രജ്ഞന്മാർ തമ്മിൽ വിദ്വേഷം ഉണ്ടാകുന്നു. അനഭിമതരായ ഭരണാധിപന്മാർ അപ്രകാരം മിഥ്യയായ അധികാരത്തിന്റെയും സൈന്യ ശക്തിയുടെയും ഗർവിൽ ആശയപരമായ വൈരുദ്ധ്യത്തിന്റെ പേരിൽ അന്യോന്യ യുദ്ധത്തിൽ ഏർപ്പെടുകയും അങ്ങനെ തങ്ങളുടെ എല്ലാ ശക്തികളും സ്വയം നഷ്ടമാവുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ അങ്ങനെ അവര് തമ്മിൽ എന്ത് ചെയ്യും? അത്തരത്തില് അറിയാതെ തന്നെ അവര് തമ്മിൽ അന്യോന്യം വിദ്വേഷം ഉണ്ടാവുകയും ഭരണാധിപന്മാർ അപ്രകാരം മിഥ്യയായ അധികാരത്തിന്റെയും ആ സൈന്യത്തിന്റെ ബലത്തിന്റെയും അടിസ്ഥാനത്തിൽ അവരെന്ത് ചെയ്യും? അന്യോന്യ യുദ്ധത്തിൽ ഏർപ്പെടുകയും തങ്ങളുടെ എല്ലാ ശക്തികളും സ്വയം നഷ്ടമാക്കുകയും ചെയ്യും. അപ്പൊ തമ്മില് ഇതൊന്നും അറിയാതെ അവര് തമ്മിൽ എന്ത് ചെയ്യും? തമ്മില് യുദ്ധം ചെയ്യും. പരമാർത്ഥമായി ഭഗവദേച്ഛയെ ലോക ചരിത്രം പ്രതിഫലിപ്പിക്കുന്നു. അപ്പൊ പരമാർത്ഥമായിട്ടുള്ള ഈ ഭഗവദേച്ഛയെ ലോക ചരിത്രം പ്രതിഫലിപ്പിക്കുന്നു. അപ്പൊ ഇത് പരമാർത്ഥമായിട്ട് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഭഗവാൻ എന്താണ് ആഗ്രഹിക്കുന്നത് അതാണ് ഭഗവാൻ നടത്തുന്നത്. മാത്രമല്ല ഭഗവത് സേവനത്തിൽ ജീവാത്മാക്കൾ ആസക്തരാകുന്നത് വരെ ഇത് നിർബാധം തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഇത് എത്രത്തോളം നടക്കുന്നത്? എപ്പോഴാണ് അവർ ഭഗവാന്റെ സേവനത്തിൽ ആസക്തരാകുന്നത് അതുവരെ ഇത് നടന്നുകൊണ്ടേയിരിക്കും. ഭഗവത്ഗീത 7:14 ഈ വസ്തുതയെ സവിസ്തരം വിശദമാക്കിയിരിക്കുന്നു. മായാശക്തി എന്റെ ശക്തിയാണ്. ആകയാൽ ആശ്രിതരായ ജീവാത്മാക്കൾക്ക് ഭൗതിക ഗുണങ്ങളുടെ ശക്തിയായ ഉല്ലംഘിക്കുവാൻ സാധ്യമല്ല. ശക്തി എന്നായിരിക്കും അല്ലെ, സവിസ്തരം. അപ്പൊ മായാശക്തി എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാന്റെ ശക്തി തന്നെയാണ് ഏത് ശക്തിയും? മായാശക്തിയും. അതുകൊണ്ട് തന്നെ ആശ്രിതരായ ജീവാത്മാക്കൾക്ക് ഈ ഭൗതിക ഗുണങ്ങളുടെ ശക്തിയെ ഉല്ലംഘിക്കാനായിട്ട് സാധ്യമല്ല. അപ്പൊ ഭഗവാന്റെ ശക്തി തന്നെയാണ് മായാശക്തിയും. പക്ഷെ ജീവാത്മാക്കൾക്ക് എന്ത് സാധിക്കില്ല?
അതിനെ മറികടക്കാൻ അവർക്ക് സാധിക്കില്ല. കാരണം അവരെ എന്ത് ചെയ്യാണ്? ഈ മായാശക്തി പിടിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ അഭയം പ്രാപിക്കുന്നവർക്ക് ബൃഹത്തായി മായാശക്തിയുടെ സാഗരത്തെ തരണം ചെയ്യാൻ കഴിയും. അപ്പൊ എപ്പോഴാണോ ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ അവർക്ക് എന്ത് സാധിക്കും? ഈ മായാശക്തിയെ തരണം ചെയ്യാനായിട്ട് സാധിക്കും. ഫലോദിഷ്ട കർമ്മങ്ങളാലോ അനുമാനപരമായ സിദ്ധാന്തങ്ങളാലോ ആശയ സംഹിതകളാലോ ലോകത്ത് സമാധാനവും സമൃദ്ധിയും കൈവരുത്തുവാൻ ആർക്കും കഴിയുന്നില്ലെന്ന് ഇത് അർത്ഥമാക്കുന്നു. പരമപുരുഷനിൽ അഭയം പ്രാപിക്കുകയും അവണ്ണം മായാശക്തിയുടെ വ്യാമോഹത്തിൽ നിന്ന് സ്വതന്ത്രരായി തീരുകയാണ് ഏകമാർഗം. അപ്പൊ നമുക്കിവിടെ ഫലോദിഷ്ട കർമ്മങ്ങൾ കൊണ്ടോ അനുമാനപരമായ സിദ്ധാന്തങ്ങളാലോ ആശയ സംഹിതകളാലോ ഒന്നും നമുക്ക് എന്ത് സാധിക്കില്ല? ലോകത്ത് സമാധാനവും സമൃദ്ധിയൊന്നും ഉണ്ടാക്കാനായിട്ട് സാധിക്കില്ല. അതിനെന്ത് മാത്രമേ സാധിക്കുള്ളൂ? ഭഗവാനിൽ അഭയം പ്രാപിക്കുക. പരമപുരുഷനായ ഭഗവാനിൽ അഭയം പ്രാപിച്ചാൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള വ്യാമോഹത്തിൽ നിന്നും സ്വതന്ത്രമായി തീരാനായിട്ട് സാധിക്കുന്നുള്ളൂ. നിർഭാഗ്യവശാൽ വിനാശകരമായ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായവർക്ക് പരമദിവ്യോത്തമ പുരുഷനെ ശരണം പ്രാപിക്കുവാൻ കഴിയുന്നില്ല. അവരെല്ലാവരും ഒന്നാന്തരം വിഡ്ഢികളാകുന്നു. അവർ മാനവ വർഗത്തിലെ ഏറ്റവും അധമരാകുന്നു. അവർ ബാഹ്യദൃഷ്ട്യാ വിദ്യാസമ്പന്നരായി തോന്നിപ്പിക്കുമെങ്കിലും അവരുടെ ജ്ഞാനം കവർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നു. അവരെല്ലാവരും ഭഗവാന്റെ പരമശക്തിയെ സദാ വെല്ലുവിളിക്കുന്ന അസുര മനോഭാവമുള്ളവരാണ്. ഭൗതികമായ അധികാരത്തെയും ശക്തിയെയും എപ്പോഴും അതിയായി അഭിലഷിക്കുന്ന അതിഭൗതികവാദികൾ നിസ്സംശയം ഒന്നാന്തരം വിഡ്ഢികളാകുന്നു. എന്തെന്നാൽ ജീവശക്തിയെ സംബന്ധിച്ച യാതൊരു അറിവും അവർക്കില്ല. ആ പരമ ആത്മീയ ശാസ്ത്രത്തെക്കുറിച്ച് അജ്ഞരാകയാൽ ഭൗതിക ശരീരത്തിന്റെ അന്ത്യത്തോടൊപ്പം അവസാനിക്കുന്ന ഭൗതിക ശാസ്ത്രത്തിൽ അവർ നിമഗ്നരായിരിക്കുന്നു. നിർഭാഗ്യവശാൽ വിനാശകരമായ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായവർക്ക് പരമദിവ്യോത്തമ പുരുഷനെ ശരണം പ്രാപിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ വിനാശകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക്, വിനാശകരമായ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് സാക്ഷാത്കാരം നേടാനായിട്ട് സഹായിക്കാത്ത പ്രവർത്തികളെല്ലാം തന്നെ. അത്തരത്തിലെ പ്രവർത്തികളിൽ ഏർപ്പെട്ടവർക്ക് പരമദിവ്യോത്തമ പുരുഷനെ ശരണം പ്രാപിക്കാനായിട്ട് കഴിയുന്നില്ല. അവരെല്ലാവരും ഒന്നാന്തരം വിഡ്ഢികളാണ് ഇവരെല്ലാവരും തന്നെ. അവർ മാനവവർഗത്തിലെ ഏറ്റവും അധമരാകുന്നു. മനുഷ്യരാശിയിലെ തന്നെ ഏറ്റവും അധമ പ്രവർത്തികൾ ചെയ്യുന്നവരായിരിക്കും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെല്ലാം തന്നെ. അവർ ബാഹ്യദൃഷ്ട്യാ വിദ്യാസമ്പന്നരായി തോന്നിപ്പിക്കുമെങ്കിലും അവരുടെ ജ്ഞാനം കവർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പൊ ബാഹ്യദൃഷ്ട്യ നമുക്ക് അവരെന്തെന്ന് തോന്നും? വിദ്യാസമ്പന്നരാണെന്ന് തോന്നാം. പക്ഷെ അവരിലെ ജ്ഞാനം അവരിലില്ല. ശരിയായ ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള അറിവ്, അത് അവർക്ക് ഇല്ലാത്തതാണ്. അവരെല്ലാവരും ഭഗവാന്റെ പരമശക്തിയെ സദാ വെല്ലുവിളിക്കുന്ന ആസുര മനോഭാവമുള്ളവരാണ്. അപ്പൊ ഇവരൊക്കെ എന്താണ്? ഭഗവാന്റെ ആ പരമമായ ശക്തിയെ വെല്ലുവിളിക്കുന്ന ആസുരിക മനോഭാവത്തോട് കൂടിയവരായിരിക്കും ഇവരെല്ലാവരും. ഭൗതികമായ അധികാരത്തെയും ശക്തിയെയും എപ്പോഴും അതിയായി അഭിലഷിക്കുന്ന അഭൗതികവാദികൾ നിസ്സംശയം ഒന്നാന്തരം വിഡ്ഢികളാകുന്നു. അപ്പൊ ഈ പറഞ്ഞ ഭൗതികമായിട്ടുള്ള അധികാരം, ശക്തിയും ഇതിനൊക്കെ വേണ്ടിയിട്ട് അഭിലഷിക്കുന്നവര്, എപ്പോഴും അതിയായിട്ട് കൂടുതൽ നമുക്ക് ഭൗതികമായ ആഗ്രഹങ്ങൾ ഉള്ളവരൊക്കെ എന്താണ്? അതിഭൗതികവാദികൾ. നിസ്സംശയം അവരെല്ലാം ഒന്നാന്തരം വിഡ്ഢികളാണെന്നാണ് പറയുന്നത്. എന്തെന്നാൽ ജീവശക്തിയെ സംബന്ധിച്ച യാതൊരു അറിവും അവർക്കില്ല. അപ്പൊ ജീവാത്മാവിനെ കുറിച്ചുള്ള യാതൊരു അറിവും അവർക്കില്ല. ആത്മീയ ശാസ്ത്രത്തെ കുറിച്ച് അജ്ഞരാകയാൽ ഭൗതിക ശരീരത്തിന്റെ അന്ത്യത്തോടൊപ്പം അവസാനിക്കുന്ന ഭൗതിക ശാസ്ത്രത്തിൽ അവർ നിമഗ്നരായിരിക്കുന്നു. അപ്പൊ അവരെന്താ ചിന്തിക്കുന്നത്? അജ്ഞരാണ് അവര്. അജ്ഞരായതുകൊണ്ട് തന്നെ അവരെന്താണ്? ഭൗതിക ശരീരത്തിന്റെ അന്ത്യത്തോടൊപ്പം അവസാനിപ്പിക്കുന്ന ഭൗതിക ശാസ്ത്രത്തിൽ അവർ നിമഗ്നരായിരിക്കുന്നു. അവർ ഭൗതികമായിട്ടുള്ള അറിവിലാണ് അവര് നിമഗ്നരായിരിക്കുന്നത്. നമുക്കറിയാം, ഭൗതികമായ അറിവ് നമുക്ക് എന്താണ്? ഈ ഭൗതിക ശരീരം നശിക്കുന്നതോടുകൂടി ഇല്ലാതാകുന്നതാണ് ആ അറിവ്. നമ്മളിപ്പോ പറയില്ല, നമ്മളിപ്പോ ഭൗതികമായ ലോകത്തിൽ ഇപ്പൊ നമ്മളൊരു MBBS പഠിച്ചു ഡോക്ടറായി, ആ ശരീരം നശിച്ചു പോകുമ്പോ എന്താണ്? ആ സർട്ടിഫിക്കറ്റ് നമുക്കൊന്നും ചെയ്യാനില്ല, അത് കഴിഞ്ഞു. നേരെ മറിച്ച് നമ്മൾ ആത്മീയ ജ്ഞാനമാണ് നേടുന്നെങ്കിലോ അടുത്തൊരു ജന്മത്തിലേക്ക് നമുക്കത് ക്യാരി ഫോർവേഡ് ചെയ്യാന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ അത് മനസ്സിലാക്കുന്നില്ല. ഇത്തരത്തിലുള്ളവരത് മനസ്സിലാക്കുന്നില്ല. മാനവ ജീവിതം വിശേഷിച്ചും ഭഗവാനുമായി ഉള്ള നമ്മുടെ വിസ്മൃത ബന്ധത്തെ പുനഃസ്ഥാപിക്കാനായി ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അപ്പൊ മനുഷ്യ ജന്മം എന്ന് പറഞ്ഞാൽ തന്നെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭഗവാനുമായിട്ട് നമ്മൾ മറന്നു പോയ ആ ബന്ധത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാനുമായിട്ടൊരു ബന്ധം നമുക്ക് ഇപ്പോഴുള്ളതല്ല, അത് പണ്ടേ ഉള്ളതാണ്. സ്ഥിരമായിട്ടൊരു ബന്ധം നമുക്ക് ഭഗവാനുമായിട്ടുണ്ട്, ശാശ്വതമായിട്ടുള്ള ബന്ധം. പക്ഷെ അത് നമ്മൾ മറന്നുപോയി. ആ മറന്നുപോയ ബന്ധത്തെ പുനഃസ്ഥാപിക്കാൻ, വീണ്ടും സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്ത്?
ഈ മനുഷ്യ ജന്മം എന്ന് പറയുന്നത് തന്നെ. അപ്പൊ പുനഃസ്ഥാപിക്കാനാണത്. അപ്പൊ ഓൾറെഡി നമുക്ക് ഉണ്ടായിരുന്നതാണത്, പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശിച്ചിട്ടുള്ളതാകുന്നു. ഭൗതിക പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായിക്കൊണ്ട് ഈ അവസരത്തെ നഷ്ടപ്പെടുത്തുന്നുവെന്നതിനാൽ അവർ മനുഷ്യരിൽ വെച്ച് അത്യന്തം അധമരാകുന്നു. അപ്പോ ഒരു മനുഷ്യജന്മം കിട്ടിയിട്ടും നമ്മളത് ചെയ്യാതെ ഭൗതികമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു അവസരം നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ നമ്മൾ ആരാണ്? അധമരായിട്ടുള്ളവരാണെന്ന് പറയാനായിട്ട് സാധിക്കും. സുദീർഘമായ അനുമാനങ്ങൾക്ക് ശേഷവും സർവ്വതിന്റെയും കാഷ്ടയായ പരമദിവ്യോത്തമ പുരുഷനെ അറിയുക എന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ അവർക്ക് കഴിയില്ല. അപ്പൊ അവര് എന്താണ് പറഞ്ഞ, സുദീർഘമായിട്ടുള്ള എല്ലാ അനുമാനങ്ങൾക്ക് ശേഷവും എല്ലാത്തിൻ്റെയും പരമകാഷ്ഠയായ പരമദിവ്യാത്മ പുരുഷനെ അറിയുക എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിച്ചേരാനായിട്ട് ഇവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് അവർ ജ്ഞാനം അപഹരിക്കപ്പെട്ടവരാകുന്നു. അപ്പൊ അതുകൊണ്ടാണ് അവരെന്ന് പറയുന്നത് ജ്ഞാനം അപഹരിക്കപ്പെട്ടവരെന്ന് പറയുന്നത്. മാത്രമല്ല അവരെല്ലാവരും തന്നെ ആസുര തത്വത്തിൽ അധിഷ്ഠിതമായ വ്യക്തികളാകുന്നു. ഇപ്പൊ ഇവര് ആസുര തത്വത്തിൽ അധിഷ്ഠിതരായിട്ടുള്ള വ്യക്തികളാണ്. ആകയാൽ രാവണൻ, ഹിരണ്യകശിപു, കംസൻ തുടങ്ങിയവരെ പോലുള്ള ഭൗതികവാദികളായ വീരന്മാർക്ക് സംഭവിച്ചതുപോലെ അവർ അതിന്റെ അനന്തര ഫലങ്ങളായ ദുരിതങ്ങൾ അനുഭവിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ളവരും ആർക്ക് തുല്യാണ്? ഈ അസുര സ്വഭാവത്തിലുള്ളവർക്ക് തന്നെ തുല്യരാണ്. കാരണം അവർക്ക് സംഭവിക്കുന്നത് തന്നെയാണ് ആർക്കും സംഭവിക്കുന്നത്. ഈ ജ്ഞാനം അപഹരിക്കപ്പെട്ടത്, ഭൗതിക ജ്ഞാനം നേടിയവർ, അതായത് ജ്ഞാനം അപഹരിക്കപ്പെട്ടവർ എന്ന് പറയുന്നത്, അതായത് നമ്മൾ പറഞ്ഞ സുകൃതികളും ദുഷ്കൃതികളും ഉണ്ടല്ലോ, ആ ദുഷ്കൃതികളിൽ പറയുന്ന ഒരു വിഭാഗമാണ് അല്ലെ, ദുഷ്കൃതികളിൽ പറയുന്ന ഒരു വിഭാഗമാണിത് ഭൗതികമായ ജ്ഞാനം നേടിയിട്ടുള്ളവര് പറയുന്നത്. അപ്പൊ ഈ ജ്ഞാനം അപഹരിക്കപ്പെട്ടവർക്കും എന്താണ് സംഭവിക്കുന്നത്? രാവണൻ, ഹിരണ്യകശിപു, കംസൻ തുടങ്ങിയവരെ പോലുള്ള ഭൗതികവാദികളായ വീരന്മാർക്ക് സംഭവിച്ചതുപോലെ അവർ അതിന്റെ അനന്തരഫലങ്ങളായ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. ശ്ലോകം 35. സ ഏഷ നരലോകേസ്മിൻ അവതീർണ സ്വമായയാ രമേ സ്ത്രീരത്നകൂടസ്ഥോ ഭഗവാൻ പ്രാകൃതോ യഥാ. സ ഏഷ നരലോകേസ്മിൻ അവതീർണ സ്വമായയാ രമേ സ്ത്രീരത്നകൂടസ്ഥോ ഭഗവാൻ പ്രാകൃതോ യഥാ. ചൊല്ലിക്കോളൂ. കൂടസ്ഥോ ഭഗവാൻ സ അദ്ദേഹം, പരമദിവ്യോത്തമ പുരുഷൻ, ഏഷ ഇവയെല്ലാം, നരലോകെ മാനവരുടെ ഈ ലോകത്ത്, അസ്മിൻ ഇതിൽ, അവതീർണ അവതരിച്ച്, സ്വകീയ അന്തരംഗ മായ അഹൈതുകമായ അവതരിച്ച്, സ്വകീയമായിട്ടുള്ളത്, അതായത് അന്തരംഗമായിട്ടുള്ളത്, മായയ അഹൈതുകമായ കൃപ, രേമേ ആസ്വദിച്ചു, സ്ത്രീരത്ന ഭഗവാന്റെ പത്നിയാകാൻ യോഗ്യയായ സ്ത്രീ, കുടസ്ഥ മധ്യേ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ, പ്രാകൃത ലൗകികനായ, യഥ അങ്ങനെയായിരുന്ന പോലെ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ആ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന്റെ അഹൈതുകമായ കാരുണ്യത്താൽ ഈ ലോകത്തിൽ തന്റെ അന്തരംഗ ശക്തിയാൽ അവതരിക്കുകയും ലൗകിക വിഷയങ്ങളിൽ വ്യാപൃതരായിരിക്കുന്നത് പോലെ യോഗ്യരായ സ്ത്രീകളുടെ മധ്യ സ്വയം ആസ്വദിക്കുകയും ചെയ്തു. അപ്പൊ ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിന്റെ അഹൈതുകമായ കാരുണ്യം കൊണ്ട് ഈ ലോകത്തിൽ അവതരിക്കുന്നു. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലൂടെയാണ് ഭഗവാൻ അവതരിക്കുന്നത്. പിന്നെന്താണ്? ലൗകിക വിഷയങ്ങളിൽ വ്യാപൃതരായിരിക്കുന്നത് പോലെ. ഭഗവാൻ ഒരിക്കലും എന്തില്ല, ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിൽ വ്യാപൃതനല്ല. പക്ഷെ എന്ന പോലെ യോഗ്യരായ സ്ത്രീജനങ്ങളുടെ മധ്യേ സ്വയം ആസ്വദിക്കുകയും ചെയ്യുന്നു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഒരു കുടുംബനാഥനെ പോലെ ഭഗവാൻ വിവാഹം കഴിക്കുകയും ജീവിക്കുകയും ചെയ്തു എന്നത് ഇത് തീർച്ചയായും ഒരു ലൗകിക വിഷയത്തെ പോലെയാണ്. എന്നാൽ അദ്ദേഹം 16,108 ഭാര്യമാരെ പരിണയിക്കുകയും ഓരോരുത്തരോടൊപ്പവും വെവ്വേറെ ഓരോരോ കൊട്ടാരങ്ങളിൽ ജീവിച്ചു പോന്നിരുന്നുവെന്നും നാം മനസ്സിലാക്കുമ്പോൾ നിശ്ചയമായും അത് ലൗകികമല്ല. അപ്പൊ ഒരു കുടുംബനാഥനെ പോലെ ഭഗവാൻ വിവാഹം കഴിച്ചു, ജീവിച്ചു. പിന്നെ തന്നെ 16,108 ഭാര്യമാരുണ്ടായിരുന്നു. അവരോടൊപ്പം വെവ്വേറെ ഓരോ കൊട്ടാരങ്ങളിൽ ഭഗവാൻ ജീവിച്ചു പോന്നു.
പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കണം? അത് ഒരിക്കലും അത് ലൗകികമല്ല എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. ആകയാൽ അദ്ദേഹത്തിന്റെ യോഗ്യരായ പത്നിമാരോടൊപ്പം ഭഗവാൻ ഗൃഹസ്ഥനായി ജീവിച്ചത് ഒരിക്കലും ലൗകികമല്ല. അവരുമായുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തെ ലൗകിക ബന്ധമായും ഒരിക്കലും മനസ്സിലാക്കരുത്. ഭഗവാന്റെ പത്നിമാരായി തീർന്ന സ്ത്രീജനങ്ങൾ തീർച്ചയായും സാധാരണ സ്ത്രീകളല്ല. എന്തെന്നാൽ ഭഗവാനെ പതിദേവനായി ലഭിക്കുക അനേകം ദശലക്ഷക്കണക്കിന് ജന്മങ്ങളുടെ തപസ്യയുടെ പരിണിത ഫലമായിട്ടാകുന്നു. ഇവിടെ ഭഗവാന്റെ പത്നിമാരായിട്ടുള്ള സ്ത്രീജനങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരിക്കലും സാധാരണ സ്ത്രീകളല്ല. അവരെങ്ങനെയാണ് പറഞ്ഞത്? ഭഗവാനെ ഭർത്താവായിട്ട് കിട്ടാനായിട്ട് അനേകം ദശലക്ഷക്കണക്കിന് ജന്മങ്ങളുടെ തപസ്യയുടെ ഫലമായിട്ടാണ് അവർക്കത് സാധിച്ചത്. വിവിധ ലോകങ്ങളിൽ അല്ലെങ്കിൽ മാനവരുടെ ഈ ലോകത്തിൽ അവതരിക്കുമ്പോൾ അതീന്ദ്രിയ ലോകത്തിൽ യഥാനുക്രമം അദ്ദേഹത്തിന്റെ നിത്യസേവകരും മിത്രങ്ങളും മാതാപിതാക്കളും പ്രേയസികളുമായി തീരുവാൻ ഭക്താത്മാക്കളെ ആകർഷിക്കാനായി ഭഗവാൻ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ലീലകൾ പ്രദർശിപ്പിക്കുന്നു. അപ്പോൾ എന്താ പറഞ്ഞത്? വിവിധ ലോകങ്ങളില് ഭഗവാൻ അല്ലെങ്കിൽ മാനവരാശിയുടെ ഈ ലോകത്തിൽ ഭഗവാൻ അവതരിപ്പിക്കുമ്പോൾ പല ലോകങ്ങളിലും എല്ലാ ലോകങ്ങളിലും ഭഗവാൻ അവതരിക്കും പല പല രീതിയിലും. അപ്പോ അതീന്ദ്രിയ ലോകത്തില് ഭഗവാന്റെ ലോകത്തില് ഭഗവാന്റെ നിത്യസേവകരാവാൻ മിത്രങ്ങൾ അല്ലെങ്കിൽ മാതാപിതാക്കള് പ്രേയസികളൊക്കെ ആയിത്തീരാനായിട്ട് ഭക്താത്മാക്കളെ ആകർഷിക്കാനായിട്ട് ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാന്റെ അതീന്ദ്രിയമായ ലീലകള് പ്രദർശിപ്പിക്കും. അതീന്ദ്രിയ ലോകത്തിൽ ഭഗവാൻ ശാശ്വതമായി അത്തരം സേവന വിനിമയങ്ങൾക്ക് പരസ്പരം പ്രതികരിക്കുന്നു. അപ്പോ അതീന്ദ്രിയമായ ലോകത്തില് ഭഗവാൻ ശാശ്വതമായിട്ട് അത്തരം സേവന വിനിമയങ്ങൾക്ക് പരസ്പരം പ്രതികരിക്കുന്നു. ഇവിടെ അതീന്ദ്രിയ ലോകത്തില് അകാലത്തിൽ ഖണ്ഡിക്കപ്പെടുകയും ചെയ്യുകയാൽ ഇത് ദുരനുഭവത്തിൽ കലാശിക്കുന്നു. ഭൗതിക ലോകത്തിലെ സേവനം എങ്ങനെയാണ് പറയുന്നത്? വികലമായി പ്രകടിപ്പിക്കുകയും അകാലത്തിൽ ഖണ്ഡിക്കപ്പെടുകയും ചെയ്യുകയാൽ അത് ദുരനുഭവത്തിൽ കലാശിക്കുന്നു. ഭൗതിക ലോകത്തിലെ സേവനം വികലമായിട്ട് പ്രകടിപ്പിക്കുന്നു, അകാലത്തിൽ അത് ഖണ്ഡിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അത് എന്താണ്? ദുരനുഭവമാണ് അതിൽ ഉണ്ടാകുന്നത്. ഭൗതിക പ്രകൃതിയാൽ ബദ്ധരായ വ്യാമോഹിതനായ ജീവാത്മാവിനെ ഈ ഭൗതിക ലോകത്തിലെ നമ്മുടെ എല്ലാ ബന്ധങ്ങളും അസ്ഥിരവും വിഷമസമ്പൂർണമാണെന്ന് അജ്ഞത നിമിത്തം മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അപ്പൊ ഭൗതിക പ്രകൃതിയിൽ ബദ്ധരായ ജീവാത്മാക്കള് ആ ഭൗതിക ലോകത്തിലെ എല്ലാ ബന്ധങ്ങളും അസ്ഥിരമായിട്ടുള്ളതും വിഷമസമ്പൂർണമാണെന്ന് അജ്ഞത കാരണം കൊണ്ട് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അത്തരം ബന്ധങ്ങൾ നമ്മെ ചിരസ്ഥായിയായി സന്തോഷവാനായിരിക്കുവാൻ സഹായിക്കുവാൻ കഴിയില്ല. അപ്പൊ ഇത്തരത്തിലുള്ള നമ്മുടെ ഈ ഭൗതിക ലോകത്തിലെ ബന്ധങ്ങളൊന്നും എന്താണ്? നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് സന്തോഷത്തോടെ ഇരിക്കാനായിട്ട് സഹായിക്കുന്നതല്ല. എന്നാൽ അതേ ബന്ധം ഭഗവാനുമായി സ്ഥാപിക്കപ്പെടുമ്പോൾ ഈ ഭൗതിക ശരീരം ഉപേക്ഷിച്ച ശേഷം നമുക്ക് അതീന്ദ്രിയ ലോകത്തിൽ സ്ഥാനാന്തര പ്രാപ്തി ലഭിക്കുകയും നാം ആഗ്രഹിക്കുന്ന ഭാവത്തിൽ ഭഗവാനുമായി ശാശ്വതമായ ബന്ധം സ്ഥാപിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. പക്ഷെ ആ ബന്ധം തന്നെ നമുക്ക് ഭഗവാനുമായിട്ട് സാധിക്കുകയാണെങ്കിൽ ഭഗവാനുമായിട്ട് സ്ഥാപിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ്? അതീന്ദ്രിയമായ ലോകത്തിലെ ആ സ്ഥാനാന്തര പ്രാപ്തി നമുക്ക് ലഭിക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന ഭാവത്തില് ഭഗവാനുമായിട്ടുള്ള ശാശ്വത ബന്ധം സ്ഥാപിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ആയതിനാൽ ഏത് സ്ത്രീകൾക്കും മധ്യേ ഭഗവാൻ അവരുടെ പതിയായി ജീവിച്ചിരിക്കുന്നുവോ ആ സ്ത്രീജനങ്ങൾ എല്ലാവരും ഈ ഭൗതിക ലോകത്തിലെ സ്ത്രീകളല്ല, നേരെ മറിച്ച് അതീന്ദ്രിയ പത്നിമാരെന്ന നിലയിൽ ഭഗവാനുമായി ശാശ്വത ബന്ധമുള്ളവരാകുന്നു. ഭക്തിയുടെ സേവന പരിപൂർണതയിലാണ് അവർ ആ പദവി പ്രാപ്തമാക്കിയത്. അതാണ് അവരുടെ യോഗ്യത. അപ്പൊ ഈ പറഞ്ഞ ഭഗവാന്റെ 16,108 ഭാര്യമാരും എങ്ങനെയാണ്? സാധാരണ സ്ത്രീകളല്ല. അവര് ഭഗവാനുമായിട്ട് ശാശ്വത ഉള്ളവർ തന്നെയാണ്. പിന്നെന്താണ്? എങ്ങനെയാണ് അവർക്ക് ആ യോഗ്യത നേടിയത്? ഭക്തിയുടെ സേവന പരിപൂർണതയിലൂടെ. അനേക വർഷം തപസ് ചെയ്ത കാരണം, സേവനം ചെയ്ത് തപസ് ചെയ്ത കാരണം. അതെ, ഭക്തിയുടെ സേവനത്തിലൂടെയാണ് അവർ ആ ഒരു യോഗ്യത നേടിയെടുത്തത്. അതാണ് അവരുടെ പ്രധാനപ്പെട്ട യോഗ്യത. ഭഗവാൻ പരബ്രഹ്മ അഥവാ പരമപുരുഷ ദിവ്യോത്തമ പുരുഷനാകുന്നു. ഭക്താത്മാക്കൾ എല്ലായിടത്തും ഈ ഭൂമിയിൽ മാത്രമല്ല വിശ്വപ്രപഞ്ചത്തിലെ മറ്റെല്ലാ ഗ്രഹങ്ങളിലും സ്ഥായിയായി ആനന്ദം അന്വേഷിക്കുന്നു. അപ്പൊ ഭഗവാൻ ആരാണ്? പരബ്രഹ്മമാണ്. അർജുനൻ പറയുന്നില്ല, പരംബ്രഹ്മം പരംധാമം പവിത്രം പരമം ഭവാൻ എന്ന് പറയുന്നത്. പരബ്രഹ്മമാണ്, പരമദിവ്യോത്തമ പുരുഷനാണ്. ഭക്താത്മാക്കള് എല്ലായിടത്തും ഈ ഭൂമിയിൽ മാത്രമല്ല ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ഗ്രഹങ്ങളിലുള്ള ഭക്താത്മാക്കളും എന്താഗ്രഹിക്കുന്നതാണ്? സന്തോഷം അന്വേഷിക്കുന്നവരാണ്, ആനന്ദം ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും.
കാരണം വ്യവസ്ഥാപിതമായി ഭഗവത് സൃഷ്ടിയുടെ ഏതു ഭാഗത്തും ഒരു ആത്മസ്ഫുലിംഗത്തിന് സഞ്ചരിക്കാനായിട്ട് കഴിയുന്നു. എന്നാൽ ഭൗതിക ഗുണങ്ങളാൽ ബദ്ധനാകിയാൽ ശൂന്യാകാശത്ത് ബഹിരാകാശ പേടകങ്ങളുടെ സഹായത്തോടെ സഞ്ചരിക്കുവാൻ അവൻ യത്നിക്കുകയും ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നതിൽ പരാജയപ്പെടുകയും ചെയ്യുന്നു. തടവ് പുള്ളിയുടെ വിലങ്ങു പോലെ ഗുരുത്വാകർഷണ നിയമം അവനെ ബന്ധിക്കുന്നു. മറ്റു പ്രക്രിയകളാൽ അവന് എവിടെയും എത്തിച്ചേരാൻ കഴിയും. എന്നാൽ അത്യുന്നതമായ ഗ്രഹത്തിൽ എത്തിച്ചേർന്നാൽ തന്നെയും ജന്മജന്മാന്തരങ്ങളായി അവർ അന്വേഷിക്കുന്ന ശാശ്വതമായ ആനന്ദം പ്രാപ്തമാക്കാൻ സാധ്യമാകുകയില്ല. എങ്കിലും അവന് ബോധോദയം ഉണ്ടാകുമ്പോൾ താൻ കാക്ഷിക്കുന്ന സീമാതീതമായ ആനന്ദം ഭൗതിക ലോകത്തിൽ ഒരിക്കലും പ്രാപ്യമല്ലെന്ന് നിശ്ചയമായി മനസ്സിലാക്കിക്കൊണ്ട് ബ്രഹ്മാനന്ദത്തിനായി അന്വേഷിക്കുന്നു. ഇവിടെ വ്യവസ്ഥാപിതമായിട്ട് ഭഗവത് സൃഷ്ടിയുടെ ഏതു ഭാഗത്തും ഒരു ആത്മീയ സ്ഫുലിംഗത്തിന് സഞ്ചരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഈ ഭഗവത് സൃഷ്ടി, ഈ പ്രപഞ്ചത്തിലെ ഏത് ഭാഗത്തും ഒരു ആത്മാവിന് സഞ്ചരിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഭൗതിക ഗുണങ്ങളാൽ ബദ്ധനായതുകൊണ്ട് തന്നെ ശൂന്യാകാശത്ത് ബഹിരാകാശ പേടകങ്ങളുടെ സഞ്ചരിക്കാനായിട്ട് യത്നിക്കും. പക്ഷെ ലക്ഷ്യത്തിലെത്താനായിട്ട് എന്ത് സംഭവിക്കും? പരാജയം സംഭവിക്കും. ഗുരുത്വാകർഷണ നിയമം കൊണ്ട് അത് ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. മറ്റു പ്രക്രിയകളാൽ അവൻ എവിടെയും എത്തിച്ചേരാൻ കഴിയും. എന്നാൽ അത്യുന്നതമായിട്ടുള്ള ഗ്രഹങ്ങളിൽ എത്തിച്ചേർന്നാലാണെങ്കിലോ നമ്മൾ എന്താ അന്വേഷിക്കുന്നവരാണ്? ആ ഒരു ആനന്ദം, ആ പരമാനന്ദം അന്വേഷിക്കുന്നവരാണ്. ആ പരമാനന്ദം പ്രാപ്തമാക്കാൻ നമുക്ക് സാധ്യമാക്കുന്നില്ല. നമുക്കത് എപ്പോഴാണ് അത് ബോധം ഉണ്ടാകുന്നത്? നമ്മൾ ആഗ്രഹിക്കുന്ന ആനന്ദം ഒരിക്കലും ഈ ഭൗതിക ലോകത്തില് നമുക്ക് കിട്ടുന്നില്ല എന്നും ബോധമാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ ആനന്ദത്തിനെ നമ്മൾ അന്വേഷിക്കാനായിട്ട് തുടങ്ങും. പരമോന്നതനായ പരബ്രഹ്മൻ ഈ ഭൗതിക ലോകത്തിൽ ഒരിടത്തും ആനന്ദം അന്വേഷിക്കുന്നില്ല. അപ്പൊ പരമോന്നതനായിട്ടുള്ള പരബ്രഹ്മൻ ഈ ഭൗതിക ലോകത്തിൽ എന്ത് അന്വേഷിക്കില്ല? ആനന്ദം അന്വേഷിക്കില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം ഈ ഭൗതിക ലോകത്തിൽ അത് കിട്ടുന്നില്ല എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ആനന്ദത്തിന്റെ ഹേതു പരിച്ഛദങ്ങളെയും ഭൗതിക ലോകത്തിൽ കണ്ടെത്താൻ സാധിക്കില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ആനന്ദത്തിന് ഹേതുവായിട്ടുള്ള പരിച്ഛദങ്ങള് ഒന്നും എവിടെ സാധിക്കില്ല? ഈ ഭൗതിക ലോകത്തില് കണ്ടെത്താൻ നമുക്ക് കഴിയില്ല. അദ്ദേഹം നിർവ്യക്തികനല്ല. അസംഖ്യം ജീവസത്തുക്കളുടെ മധ്യേ അവരുടെ അധിപനും പരമസത്തയും ആകിയാൽ അദ്ദേഹത്തിന് നിർവ്യക്തികനാകുക സാധ്യമല്ല. അപ്പൊ അദ്ദേഹം ഒരിക്കലും എങ്ങനെയല്ല? ഒരു നിർവ്യക്തികനല്ല. ഒരു വ്യക്തിയല്ല, എന്താ പറയാ, വ്യക്തിയാണ് എന്ന് പറയാം അല്ലെ. നിർവ്യക്തികനല്ല, വ്യക്തിയല്ലാത്തവനല്ല, ഒരു വ്യക്തിയാണ്, ഒരു രൂപമുള്ളവനാണ് ഭഗവാൻ. അസംഖ്യം ജീവാത്മാക്കളുടെ മധ്യ അവരുടെ അധിപനാണ്. പരമസത്തയും ആരാണ്? ഭഗവാനാണ്. അദ്ദേഹത്തിന് നിർവ്യക്തികനാകുക ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം തികച്ചും നമ്മെ പോലെ തന്നെയാണ്. ഒരു വ്യക്തിഗത ജീവസത്തയുടെ പ്രവണതകളും പൂർണ്ണതോതിൽ അദ്ദേഹത്തിനുണ്ട്. ഭഗവാന് ഒരു വ്യക്തിയുടെ എല്ലാ തരത്തിലുള്ള പൂർണ്ണതകളും ഒരു ഭഗവാനുണ്ട്. നമ്മെ പോലെ അദ്ദേഹവും വിവാഹം കഴിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ വിവാഹം ലൗകികമോ അല്ലെങ്കിൽ നമ്മുടെ ബദ്ധാവസ്ഥയിലുള്ള അനുഭവ പ്രകാരം പരിമിതമോ അല്ല. അപ്പൊ ഭഗവാനും എന്ത് ചെയ്യുന്നുണ്ട്? നമ്മളെ പോലെ തന്നെ ഒരു വ്യക്തിയാണ്, വിവാഹം കഴിക്കുന്നുണ്ട്. പക്ഷെ നമ്മളതെല്ലാം എങ്ങനെയാണ്? ഭൗതികമായിട്ടുള്ളതാണ്, ലൗകികമായിട്ടുള്ളതാണ്. ഭഗവാന്റെതെല്ലാം ആത്മീയമാണ്. ബദ്ധാവസ്ഥയിലുള്ളതെല്ലാം ഭഗവാന്റേത്. ഒന്നിനും പരിമിതിയുമില്ല. ആകയാൽ അദ്ദേഹത്തിന്റെ പത്നിമാർ ലൗകിക സ്ത്രീജനങ്ങളെ പോലെ കാണപ്പെടുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ അവരെല്ലാവരും തന്നെ അന്തരംഗ ശക്തിയുടെ ഉത്തമ ആവിഷ്കാരങ്ങളായ അതീന്ദ്രിയ മുക്താത്മാക്കളാകുന്നു. അപ്പൊ നമ്മളെ കാഴ്ചപ്പാടിൽ നമുക്ക് എന്ത് തോന്നാം? ഭഗവാന്റെ പത്നിമാര് സാധാരണ സ്ത്രീകളെ പോലെ കാണപ്പെടുന്നെങ്കിലും അവരെല്ലാം എന്താണ്? ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ ആവിഷ്കാരങ്ങളാണ്. അവരെല്ലാം മുക്താത്മാക്കളാണെന്ന് പറയാം. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. അപ്പൊ നാളെ നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പിന്നെയും ഒരു സംഭവം. ഹരേ കൃഷ്ണ. ശ്ലോകം 36. उत्थामभाव पिशुनामलवल्गुहास व्रीढावलोक निहतो मतनोऽपि आसाम् सम्मोह्य चापमजहात् प्रमदोत्तमास्त यस्येन्द्रियं विमथितुं कुहकैर्नशेगो നമോദേ വാസുദേവായ ഹരേ കൃഷ്ണ. ഉത്ഥാമ വളരെ ഗൗരവമായ, പാവം, പിശുന പ്രചോദിപ്പിക്കുന്ന, അമല കുറ്റമറ്റ, വൽഗുഹാസ മനോഹരമായ മന്ദഹാസം, വ്രീഢ കടക്കൺ, അവലോക വീക്ഷിക്കുക, നിഹത കീഴടക്കി, മദന കാമദേവൻ അഥവാ അമദന അത്യന്തം സഹനശക്തിയുള്ള മഹാദേവൻ, അപി യാസാം ആരുടെ, സമ്മുഹ്യ കീഴടക്കപ്പെടുകയാൽ, ചാപം ധനുസ്, അജഹാത് ഉപേക്ഷിച്ചു, പ്രമദ ഉന്മത്തമാക്കുന്ന സ്ത്രീ, ഉത്തമ ഉയർന്ന തരം,
എല്ലാ യസ്യ ആരുടെ ഇന്ദ്രിയം ഇന്ദ്രിയങ്ങൾ വിമതിതും ഉലയ്ക്കുവാൻ കുഹകൈ മാന്ത്രികാഭ്യാസങ്ങളാൽ ഒരിക്കലുമില്ല ശേഖു കഴിഞ്ഞിരുന്നു. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം: രാജ്ഞിമാരുടെ മനോഹര മന്ദഹാസങ്ങളും കടക്കൺ നോട്ടങ്ങളും എല്ലാം കുറ്റമറ്റവയും പ്രചോദിപ്പിക്കുന്നവയുമായിരുന്നു. കാമദേവനെ പോലും തോൽപ്പിച്ച് നിരാശയാൽ ചാപമുപേക്ഷിക്കുവാൻ അവയ്ക്ക് കൽപ്പുണ്ടായിരുന്നു. സഹനശീലനായ ശിവൻ പോലും അവയ്ക്ക് ഇരയായി തീരാം. ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും അവരുടെ മാന്ത്രികമായ ചേഷ്ടകളും ആകർഷങ്ങളും എല്ലാം ഉണ്ടായിരുന്നിട്ടും അവർക്ക് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ പ്രക്ഷുബ്ധമാക്കാൻ കഴിഞ്ഞില്ല. നല്ലൊരു ശ്ലോകമാണ് ഇത്. നോക്കി ഇവിടെ എന്താ പറഞ്ഞത്? ഇപ്പൊ ഭഗവാന്റെ രാജ്ഞിമാരെ കുറിച്ച് പറഞ്ഞിട്ടിരിക്കുന്നത്. അപ്പൊ രാജ്ഞിമാരുടെ മനോഹരമായ മന്ദഹാസങ്ങളും കടക്കൺ നോട്ടങ്ങളും എല്ലാം കുറ്റമറ്റതും പ്രചോദിപ്പിക്കുന്നവരായിരുന്നു. അപ്പം ഈ രാജ്ഞിമാര് 16,108 രാജ്ഞിമാര് നമ്മൾ പറഞ്ഞു അല്ലെ, അന്തരംഗ ശക്തിയുടെ തന്നെ വിസ്തരണങ്ങളാണെന്ന് പറഞ്ഞു. ഇവരുടെ നോട്ടങ്ങളും കടക്കൺ നോട്ടങ്ങളും മന്ദഹാസങ്ങളും എല്ലാം എന്താണ് പ്രചോദിപ്പിക്കുന്നതായിരുന്നു. മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്ന തരത്തിലുള്ള നോട്ടങ്ങളായിരുന്നു. കാമദേവനെ പോലും എന്തുണ്ടായിരുന്നത് ആകർഷിക്കുന്നതായിരുന്നു. സഹനശീലനായ ശിവൻ പോലും ഇതിനിരയാകാം. പക്ഷെ എന്താണ്, ഇതൊന്നും ആർക്ക് ആകർഷണം തോന്നിയിട്ടില്ല. മാന്ത്രികമായ ചേഷ്ടകളും ആകർഷണങ്ങളെല്ലാം ഉണ്ടായിട്ടും ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ പ്രക്ഷുബ്ധമാക്കാൻ കഴിഞ്ഞില്ല. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ ആകർഷിപ്പിക്കുന്ന രീതിയിലല്ലായിരുന്നു എന്ന് പറയും. മനസ്സിലാക്കാം. അപ്പൊ ഭഗവാൻ അതീന്ദ്രിയനാണ്. ഇപ്പൊ 16,108 ഭാര്യമാര് ഭഗവാൻ ഉണ്ടെങ്കിലും ഇവർക്കാർക്കും ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ പ്രക്ഷുബ്ധമാക്കാനായിട്ട് കഴിഞ്ഞിരുന്നില്ല. അപ്പൊ ഈ രാജ്ഞിമാരുടെ മന്ദഹാസം കൊണ്ടും നോട്ടങ്ങൾ കൊണ്ടും കാമദേവനെ പോലെ പിന്നെ അതുപോലെ തന്നെ മഹാദേവനെ പോലെ ഇവർക്കൊക്കെ അതിൽ ആകർഷണം വന്നാലും ഒരിക്കലും ആർക്ക് ആകർഷണം വരുന്നില്ല എന്ന് പറയുന്നത് മാന്ത്രിക ചേഷ്ടകളും ആകർഷണങ്ങളും എല്ലാം ഉണ്ടായിട്ടും ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ പ്രക്ഷുബ്ധമാക്കാനായിട്ട് ഇതുകൊണ്ടൊന്നും കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് നിർത്താം അല്ലെ, ഇത്ര എടുക്കട്ടെ. ഈ ഒരു പാരഗ്രാഫും കൂടി എടുത്തോട്ടെ. മോക്ഷമാർഗം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. മോക്ഷമാർഗം അഥവാ ഭഗവത്ധാമത്തിലേക്കുള്ള പാത ശ്രീ സംസർഗത്തെ സദാ നിരാകരിക്കുന്നു. സമ്പൂർണ്ണ സനാതന ധർമ്മം അല്ലെങ്കിൽ വർണ്ണാശ്ര ധർമ്മ പദ്ധതിയും ശ്രീ സംസർഗത്തെ നിരാകരിക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്യുന്നു. പിന്നെ എങ്ങനെയാണ് 16,000-ലധികം പത്നിമാരിൽ ആസക്തനായ ഒരാളെ പരമദിവ്യോത്തമ പുരുഷനായി അംഗീകരിക്കുന്നത്? പരമപുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ചറിയാൻ ശരിക്കും ഉത്സുകനായ ജിജ്ഞാസുക്കളായ വ്യക്തികളാൽ ഈ ചോദ്യം സംഗതമായി ഉന്നയിക്കപ്പെടാം. അവണ്ണമുള്ള പ്രശ്നങ്ങൾക്ക് ഉത്തരമരുളാൻ നൈമിഷാരണ്യത്തിലെ ഋഷിമാർ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ സംബന്ധിച്ച് ഈ ശ്ലോകത്തിലും വരുന്ന ശ്ലോകങ്ങളിലും ചർച്ച ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇവിടെ എന്താ പറയണത്? ഭഗവാനെ കുറിച്ച് പറയാനല്ലോ. അപ്പൊ എന്താ പറഞ്ഞ മോക്ഷമാർഗം അല്ലെങ്കിൽ ഭഗവാന്റെ ധാമത്തിലേക്കുള്ള പാത ശ്രീ സംസർഗത്തെ നിരാകരിക്കുന്നതാണ്. സമ്പൂർണ്ണ സനാതന ധർമ്മം അല്ലെങ്കിൽ വർണ്ണാശ്രമ ധർമ്മ പദ്ധതിയും ഇതിനെ നിരാകരിക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്യുന്നതാണ്. പക്ഷെ ഇവിടെ ഭഗവാനെ പറയുന്നതാണ്, ഈ 16,108 പത്നിമാരിൽ ആസക്തനായി കഴിഞ്ഞൊരു വ്യക്തിയെ നമ്മൾ എങ്ങനെ പരമദിവ്യോത്തമ പുരുഷനെന്ന് അംഗീകരിക്കുന്നത് എന്ന ചോദ്യങ്ങൾക്ക് ഇവിടെ പറയുന്ന പ്രശ്നങ്ങൾക്കുള്ള ഉത്തരമാണ് ഋഷിമാര് ഈ ഭഗവാന്റെ ഈ അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ച് ഈ ശ്ലോകത്തിലും വരുന്ന ശ്ലോകങ്ങളിലും ചർച്ച ചെയ്യപ്പെടുന്നത്. ഇവിടെ അടുത്ത ശ്ലോകത്തിലായിട്ട് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ജയ് നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. അത് നല്ലൊരു ചോദ്യം അല്ലേ?